ശരി, ഡാൻ തുടരാമോ വിഷയത്തിൽ പ്രതികരിക്കാൻ? വി ടി ബൽറാം കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വി ടി ബൽറാം, വലിയ പ്രതീക്ഷ ഇനി കിഫ്ബിയിൽ വേണ്ട എന്നാണ് തോമസ് ഐസക്കിന്റെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് താങ്കളിലേക്ക് എത്താം. തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു 50,000 കോടി രൂപയുടെ പ്രൊജക്ടുകൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ നൽകുന്ന പണമുണ്ടല്ലോ എല്ലാ വർഷവും, അതുകൊണ്ട് തിരിച്ചടവ് സാധ്യമാവുന്ന അത്ര പ്രൊജക്ടുകൾ എടുക്കാൻ പാടുള്ളൂ. അതിന് ഒരു ചട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സർക്കാരിന് കിട്ടുന്ന പണം അടുത്ത 20 വർഷം കാലം ഓരോ വർഷം എത്ര വെച്ച് കിട്ടും, ഏറ്റെടുക്കുന്ന പ്രൊജക്ടുകളുടെ ബില്ലുകള് അല്ലെങ്കിൽ കടം മേടിച്ചിന് തിരിച്ചടവ് ഓരോ മാസം എത്ര വെച്ച് വരും. എപ്പോഴും ഈ ബാധ്യതകള് വരുമാനത്തിന് താഴെയായിരിക്കണം. അപ്പൊ ഇഷ്ടം പോലെ ഒന്നും അതിലെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മള് കിഫ്ബി ലക്ഷ്യമിട്ടതിന്റെ ഒരു പരിധിയിലെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് പുതിയ പ്രൊജക്ടുകൾ എടുക്കുന്നില്ല, എടുക്കാൻ പാടില്ല. അതിന് കൃത്യമായിട്ടത് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞതാണ് 50,000 കോടി. 50,000 കോടിയേക്കാൾ കൂടുതൽ വന്നു. ഇപ്പോ ഇനി ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല, മറ്റു വഴികൾ തേടണം. ഇതിപ്പോ പ്രഖ്യാപിച്ച് ചെയ്താൽ കേരളം മാറും. അത് പിന്നെ അതുകൊണ്ട് വേറെ ഒത്തിരി വഴിയൊന്നും അന്വേഷിക്കണ്ട, ഇതൊക്കെ ചെയ്തുവെച്ചാണ്. ഇതാണ് തോമസ് ഐസക് പറഞ്ഞിരിക്കുന്നത്. എന്താണ് കിഫ്ബിയുടെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്? നിങ്ങളുടെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തോമസ് ഐസക് കേരളം കണ്ട ഒരു വലിയ ധനകാര്യ ശാസ്ത്രജ്ഞനാണ് എന്നുള്ള അവകാശവാദമാണ് ആദ്യം പിൻവലിക്കേണ്ടത്. ആ നിലയിലുള്ള പുകഴ്ത്തലുകളൊന്നും നീതി അർഹിക്കുന്നതല്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്. കാരണം അദ്ദേഹം തന്നെ ഇവിടെ പറഞ്ഞു, കിഫ്ബി എന്ന് പറയുന്നത് കടമെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപായം മാത്രമാണ്. എഫ് ആർ ബി എം ആക്ടിന്റെ പരിധിയിൽ വന്നുകൊണ്ട് കടമെടുപ്പിന് പലിശ നിശ്ചയിക്കപ്പെട്ടപ്പോ അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള എക്സ്ട്രാ ബജറ്ററി ബോറോയിങ് മാത്രമാണ്. അതിന് കിഫ്ബി പേരിട്ട് ചെല്ലപ്പേരിട്ട് കുറെ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ച് സ്പെഷ്യൽ പെർപ്പസ് വെഹിക്കിളും ഒക്കെ രൂപത്തിൽ കൂടുതൽ കൂടുതൽ കടമെടുക്കാനുള്ള ഒരു ഉപായം എന്നതിനപ്പുറത്ത് ഇതിലൊന്നുമില്ല എന്നുള്ളതാണ് ഞങ്ങൾ തുടക്കം തൊട്ട് തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം. കാരണം ഇവിടെ ഇപ്പോ തോമസ് ഐസക് 50,000 കോടി രൂപയുടെ പദ്ധതികളെ കുറിച്ചാണ് പറയുന്നത്, പക്ഷെ കിഫ്ബി പ്രാവർത്തികമായി 5 വർഷമായിട്ട് ഇപ്പോഴും 22,000 കോടി രൂപയുടെ പദ്ധതികൾ മാത്രമാണ് ഇതുവഴി യാഥാർത്ഥ്യമായിട്ടുള്ളത്. ആ 22,000 കോടി രൂപയെ കുറിച്ച് പറയുമ്പോൾ 14,000 കോടി രൂപയും ഖജനാവിലെ പണം കിഫ്ബിക്ക് അങ്ങോട്ട് നൽകിയിരിക്കുകയാണ്. അതായത് മോട്ടോർ വെഹിക്കിൾസ് ആക്ടിന്റെ മോട്ടോർ വെഹിക്കിൾ ടാക്സും അതുപോലെ തന്നെ റോഡിന്റെ മുകളിൽ ഏർപ്പെടുത്തിയതായിട്ടുള്ള കിഫ്ബി സെസ് അടക്കമുള്ള അതിലേക്ക് സ്വാഭാവികമായി വന്നു ചേരേണ്ടിയിരുന്ന പണമാണ് കിഫ്ബിക്ക് നൽകിയത്. അപ്പൊ ഈ കിഫ്ബി ഇല്ലായിരുന്നെങ്കിലും ആ 14,000 കോടി രൂപ ബജറ്റിലൂടെ ഇത്തരം പദ്ധതികൾക്ക് വേണ്ടി ചെലവഴിക്കാൻ സർക്കാരിന് സാധിക്കുമായിരുന്നു. അപ്പൊ കിഫ്ബിയിലൂടെ അഡീഷണൽ ആയിട്ട് കടമെടുത്ത് ഉണ്ടാക്കിയത് ഏതാണ്ട് 8,000 കോടിയോളം രൂപയുടെ പദ്ധതികൾ മാത്രമാണ്. അപ്പോ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് കിഫ്ബി എന്ന് പറയുന്നത് ഒരു വികസനത്തിന്റെ ഒരു പനേഷ്യൊന്നുമല്ല, ഒരു ഒറ്റമൂലിയൊന്നുമല്ല. ഇത് സ്വാഭാവികമായി തന്നെ നടക്കുന്ന വികസനം നടത്താൻ ഗവൺമെന്റിന് കഴിയാത്തത് കൊണ്ട് അല്ല. ഇതിൽ കടം എന്നുള്ളത് മാറ്റി നിർത്തി, ഇപ്പൊ കടം കൂടുന്നുണ്ടോ എന്നുള്ളത് വലിയ വിഷയമാക്കാതെ ഈ വാങ്ങുന്ന കടം എവിടെയാണ് ഉപയോഗിച്ചത്, അക്കാര്യത്തിൽ എന്തുകൊണ്ട് പ്രതിപക്ഷവും സർക്കാരും കൂടുതൽ ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളത് കൂടിയാണല്ലോ. ഞങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞിരുന്നല്ലോ, ഇത് എന്ന് പറയുന്നത് ഖജനാവിലൂടെ നടത്തേണ്ടുന്ന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആണ്. സ്കൂൾ കെട്ടിടം ഉണ്ടാക്കേണ്ടത് ഖജനാവിലൂടെയാണ്, അതിൽ ആണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്നൊക്കെയാണ് പണം നീക്കിവെക്കേണ്ടത്. ആ നിലയിൽ പണം നീക്കിവെക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് ഖജനാവിന് പുറത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കടം എടുത്ത് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. കിഫ്ബി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് പ്രവൃത്തിയാണ് മുൻപ് ഗവൺമെന്റ് ചെയ്യാതിരുന്നിട്ടുള്ളത്? എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. റോഡ് ഉണ്ടാക്കുന്നത് ഗവൺമെന്റ് PWD ഡിപ്പാർട്ട്മെന്റ് വഴി ആയിരുന്നുവെങ്കിൽ ഇപ്പോ കിഫ്ബി വഴി ഉണ്ടാക്കുന്നു. സ്വാഭാവികമായി PWDയുടെ എസ്റ്റിമേറ്റിനേക്കാൾ ഏതാണ്ട് 1.5 ഇരട്ടിയോളം വലിയ എസ്റ്റിമേറ്റ് ആണ് പലപ്പോഴും കിഫ്ബിയുടെ വരുന്നത്. ആ നിലയിലുള്ള അഴിമതികളെ കുറിച്ചും ഇതിന്റെ ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള എസ്റ്റിമേറ്റുകളെ കുറിച്ചും കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ക്വാളിറ്റി വർധനവ് എന്ന പേരിൽ നീതീകരിക്കാൻ കഴിയാത്ത വർണ്ണമുള്ള കോസ്റ്റ് എക്സ്കലേഷൻ ഈ ഓരോ കാര്യത്തിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോ കിഫ്ബി ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതികൾ പരിപാടികൾ അത് സ്വാഭാവികമായി തന്നെ ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുമായിരുന്നു. അത് ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാകാതെ ഈ തരത്തിലുള്ള അഴിമതികൾ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇത്തരം പദ്ധതികളെയൊക്കെ കിഫ്ബിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് എന്ന് നമുക്ക് ആ നിലയിൽ കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ധനമന്ത്രി ആയിരുന്ന തോമസ് ഐസക് പറയുന്ന ഒരു കാര്യത്തോട് ഇപ്പൊ ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ യോജിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഇപ്പൊ അദ്ദേഹമാണ് അതിനോട് യോജിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യണം. അദ്ദേഹം പറഞ്ഞു വരുമാനത്തേക്കാൾ കൂടുതൽ കടം ഉണ്ടാവാൻ പാടില്ല. ഈ നിലപാടാണ്
കഴിഞ്ഞ കുറെ കാലമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ അതിനെ എതിർത്ത ഒരാളാണ്, കടം എന്നുള്ളൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, കടം എത്ര വേണമെങ്കിലും എടുത്തോ, കടം എടുക്കുന്നതിന് ഒരു പരിധിയും നിശ്ചയിക്കേണ്ട കാര്യമില്ല, ഇനി കടത്തിൽ നമുക്ക് സാധ്യമാവുമോ എന്നുള്ള കാര്യം പോലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല, അത് കടം തരുന്നവർ ചിന്തിച്ചോളും, നമ്മളെ കൊണ്ട് തിരിച്ചടയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവരെ ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മൾ അതിനെക്കുറിച്ച് ബോധേടാവേണ്ട കാര്യമേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ കടമെടുത്ത് ഇത്തരത്തിലുള്ള ചെലവുകൾ നടത്തണം എന്ന് പറയുന്ന ഒരു പുതിയ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വക്താവായിട്ടാണ് ഇത്രയും കാലം തോമസ് ഐസക് അവതരിച്ചിരുന്നത്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അദ്ദേഹം പറയുന്നു. അതെന്തുകൊണ്ടായിരിക്കും ഇപ്പോഴത്തരത്തിൽ ഒരു ചിന്ത വരാനുള്ള കാരണം, ഇല്ലെങ്കിൽ പ്രതിപക്ഷം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തോമസ് ഐസക് ആവർത്തിക്കുന്നു എന്നുള്ള തരത്തിൽ താങ്കൾക്ക് തോന്നാനുള്ള കാരണം അത് എന്തായിരിക്കും ഐസക് അതിലേക്ക് എത്താനുള്ള? അല്ല, അത് കോമൺ ബുദ്ധിയാണല്ലോ, കോമൺ സെൻസിന്റെ ഭാഗമാണല്ലോ. വരുമാനത്തിന്റെ പരിധിക്ക് അനുസൃതമായിട്ട്, സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് അനുസൃതമായിട്ട് മാത്രമേ കടമെടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഒരു കോമൺ എക്കണോമിക് ലോജിക്കാണ്. അതിനാണ് ഡെറ്റ് ജി എസ് ഡി പി റേഷ്യോ അടക്കം വെച്ചുകൊണ്ട് നമ്മൾ പരിശോധന നടത്തുന്നത്. ആ നിലയിൽ നോക്കുമ്പോൾ കേരളത്തിന്റെ കടവും സമ്പദ് വ്യവസ്ഥയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ഡെറ്റ് ജി എസ് ഡി പി റേഷ്യോ ഏതാണ്ട് 32% ഇന്ന് 39.5% 40% വരികയാണ്. അതിന് പുറമെ കിഫ്ബിയുടെ കടം കൂടി എടുത്തു നോക്കുമ്പോൾ കേരളത്തിന്റെ മൊത്ത കടബാധ്യത ഏതാണ്ട് 45% മുകളിലേക്ക് ഇപ്പൊ തന്നെ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി കേരളയിൽ പോലുള്ള സംഭവങ്ങൾക്ക് വേണ്ടി കടമെടുത്താൽ ഇത് 60% എത്തും. അപ്പോ കടം എന്ന് പറയുന്നത് ഒരു വലിയ ബാധ്യതയായിട്ട് നമുക്ക് മാറുന്നുണ്ട് എന്നുള്ളത് ഏതു ബാലപാഠം എക്കണോമിക്സിനെ കുറിച്ച് അറിയുന്ന ആളും എത്രയോ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി, ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഇവരുണ്ടാക്കിയ ഒരു കവടമായിട്ടുള്ള ലോജിക്കാണ്. കടം എന്നുള്ള ഒരു പ്രശ്നമേ അല്ല, കടബാധ്യത എന്ന് പറയുന്നതൊരു പ്രശ്നമേ അല്ല, നിങ്ങൾ എത്ര വേണമെങ്കിലും കടമെടുക്കൂ, കടമെടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ കേന്ദ്രത്തിനെതിരെയും മറ്റും സമരം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ നിലയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു വ്യാഖ്യാനങ്ങളും ആ നിലയിലുള്ള പ്രചരണവുമായിട്ട് ഇതിനെ മാറ്റുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിമർശനം. ആ വിമർശനത്തിന്റെ അന്തസത്ത ഇപ്പോ ആ രീതിയിൽ അല്ലെങ്കിൽ പോലും മറ്റു ഭാഷയിലാണെങ്കിൽ പോലും തോമസ് ഐസക് ശരിവെക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ആ നിലപാടിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു എന്നുള്ളത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്. പക്ഷേ ഇനി അങ്ങനെ ഒരു സാഹചര്യം കിഫ്ബിക്ക് തോമസ് ഐസക് പറയുന്നത് പോലെ ഒരു ഭാവിയാണ് ഉണ്ടാകുന്നതെങ്കിൽ നിലവിലുള്ള നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഇല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിരുന്ന പദ്ധതികൾ ഇതെല്ലാം വലിയ അവതാളത്തിലാകില്ലേ? അല്ല, ഞാൻ പറഞ്ഞല്ലോ കിഫ്ബിയിലൂടെ പദ്ധതികൾ എടുക്കാതെ ആയിട്ട് ഇപ്പോ അല്ല, തോമസ് ഐസക്കിന്റെ ആദ്യത്തെ 2 മാത്രമാണ് കിഫ്ബിയിലൂടെ പദ്ധതികൾ ഏറ്റെടുത്തിരുന്നത്, ആ നിലയിൽ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നത്. ആ ഘട്ടത്തിൽ ഞാൻ അടക്കമുള്ള ആളുകൾ ജനപ്രതിനിധികളായിരുന്നു. 3 തൊട്ട് ഞങ്ങൾക്ക് ഓരോ വർഷവും ബജറ്റിന് മുൻപായി ധനമന്ത്രി കത്ത് തരുമായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ മണ്ഡലത്തിലെ പദ്ധതികൾ നിർദ്ദേശിക്കണം, ആവശ്യമുള്ള പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിർദ്ദേശിക്കണം. എന്നാൽ കിഫ്ബിയിലൂടെ പുതിയ പദ്ധതികളൊന്നും നിർദ്ദേശിക്കേണ്ടതില്ല, കാരണം കിഫ്ബിയിലൂടെ പുതിയ പദ്ധതികളൊന്നും എടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം നിലപാടെടുത്തത് 2018 മുതലാണ്. 2018, 2019, 2020 ഒന്നും പുതിയ പദ്ധതികൾ കിഫ്ബിയിലൂടെ പ്രഖ്യാപിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അപ്പൊ കിഫ്ബി എന്ന് പറയുന്നത് ആദ്യത്തെ വർഷം പ്രഖ്യാപിച്ച പദ്ധതികൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറിയിട്ട് 4-5 അദ്ദേഹം അധികാരം ഒഴിഞ്ഞ് ഇപ്പോഴാണ് അത് തുറന്നു പറയുന്നത് മാത്രമേ ഉള്ളൂ. ശരി, വളരെ നന്ദി ശ്രീ വി ടി ബൽറാം പ്രതികരിച്ചതിന്. കിഫ്ബി അത്